ഹായ് ഗൈസ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രൈഡൽ ബ്ലൗസ് ഡിസൈനാണ്. കയ്യിൽ എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഡിസൈൻ ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇതിപ്പോൾ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ബാക്കി വരുന്ന ഈ ഹാൻഡിൻ്റെ സൈഡിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. മുകൾ ബേസ്ഡാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പിക്ക് നമുക്കിതിലേക്ക് ട്രേസ് ചെയ്തെടുക്കാം. ഓക്കെ, അതിനൊന്ന് കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാർഡ്ബോർഡോ അല്ലെങ്കിൽ പേപ്പറോ ന്യൂസ് പേപ്പറോ ഇതുപോലെ ചുരുട്ടി അതിനുള്ളിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് ട്രേസ് പേപ്പർ വെച്ച് അത് ട്രേസ് ചെയ്തെടുക്കാം. അത് കറക്റ്റ് പൊസിഷനൊക്കെ നോക്കിയിട്ട് ചെയ്യണേ. നമുക്ക് വീട്ടിലേക്ക് ഒന്ന് സിമ്പിളായിട്ട് ചെയ്യാം. ആദ്യം നമ്മളൊരു പേപ്പറിൽ പിക്ക് ഒന്ന് വരച്ചെടുത്തിട്ട് ഇങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ വേണ്ടവർക്ക് അത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതെല്ലാം നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ പ്രിൻസും പ്രിൻസസിൻ്റെയും പിക്ക് ട്രേസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗോൾഡൻ കളർ കസവിൻ്റെ ഒരു തുണിയിൽ ഈ ഫേസ് മാത്രം നമുക്ക് ട്രേസ് എടുത്ത് അത് കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ ഫേസിന് വേണ്ടിയിട്ട് കുറച്ചൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ തലപ്പാവിന് വേണ്ടിയിട്ട് നമ്മളൊരു പിങ്ക് കളറാണ് എടുക്കുന്നത്. കാരണം പിങ്ക് കളർ സാരിയാണുള്ളത്. ഓക്കെ, ഈ തലപ്പാവ് നമുക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. ഓക്കെ, അത് ട്രേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൂക്ഷിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കസം നമ്മൾ ഫേസിൽ നമുക്ക് കൂടുതൽ ചെയ്യുമ്പോൾ ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് തലപ്പാവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഒന്ന് കുറച്ച് പൊസിഷനൊക്കെ നോക്കിയിട്ട് ഗ്ലൂ ചെയ്യാം. B7000 പറഞ്ഞിട്ടുള്ള ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോപ്പിലൊക്കെ പോയപ്പോൾ അവർ പ്രിഫർ ചെയ്തത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തത്. ഓക്കെ, അത് തേച്ചതിന് ശേഷം നമ്മൾ പതുക്കെ ആ ഫേസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ തലപ്പാവ് ഒന്ന് കട്ട് ചെയ്യാം. അപ്ലൈ ചെയ്തു. നമ്മൾ തലപ്പാവ് വെട്ടി വെച്ചത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെ ഔട്ട്ലൈൻ വേണ്ടിയിട്ട് ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ ചെയിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഗോൾഡൻ ചെയിൻ പല സൈസിലുണ്ട്. ഇതിലിപ്പോൾ ഞാൻ സ്മോൾ സൈസാണ് എടുത്തിട്ടുള്ളത്. സ്മോളും മീഡിയം സൈസാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അത് ഓരോന്നായിട്ട് നമുക്ക് ഈ ബോർഡർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്ത് എടുക്കാം. നമുക്ക് പിന്നും അല്ലെങ്കിൽ എന്തെങ്കിലും ടൂളൊക്കെ യൂസ് ചെയ്തിട്ട് കറക്റ്റ് പൊസിഷനിലാക്കാം. അതുപോലെ ഇപ്പോൾ നമുക്ക് തലപ്പാവിൻ്റെ ഓരോ വരഞ്ഞ ഭാഗം ആ സൈഡിലൂടെ ആ ബോർഡറിലൂടെ നമുക്ക് ഈ ചെറിയ ഗോൾഡൻ ചെയിന് പതുക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് ഇരുന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് കണ്ടു. ഇപ്പോൾ ഞാൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കിരീടത്തിന് വേണ്ടിയിട്ട് സ്റ്റോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഷുഗർ ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഈ പ്രിൻസിൻ്റെ ഡ്രസ്സ് അല്ലെങ്കിൽ ഓർണമെൻറ്റ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെ കയ്യിലുള്ള ഏത് സ്റ്റോൺ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ 2-3 സ്റ്റോൺ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി വലിയ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്മോളായിട്ടുള്ള ഗോൾഡൻ ചെയിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി ഒരു കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് സ്റ്റോണിൻ്റെ ഗോൾഡൻ ചെയിനുണ്ട്, അത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒരു ഗോപുരം പോലെ വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ പിങ്ക് കളർ ഒന്ന് ഡള്ളായി പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാബ്രിക് കളർ യൂസ് ചെയ്തിട്ട് ഫാബ്രിക് കളർ യൂസ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്യാം. കണ്ണും അതേപോലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഹാൻഡിൽ നമുക്ക് രാജകുമാരിയെ വരച്ചു കൊടുക്കാം. അതും സെയിം പോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള കസവിൽ നമുക്ക് ഫേസ് മാത്രം കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ജോബാനയുടെയും തലപ്പാവ് നമുക്ക് എടുക്കാം. ഷോൾ ഒരു വെറൈറ്റി ആണല്ലോ. ആ ഒരു സൈഡിൽ മാത്രം, ഇപ്പോൾ ഞാൻ വരച്ചില്ല, ആ സൈഡ് മാത്രം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പ്രിൻസിന് ചെയ്ത പോലെ തന്നെ ഇതിലും നമ്മൾ ഫേസ് ആദ്യം അപ്ലൈ ചെയ്തിട്ട് ഫേസ് ആദ്യം ചെയ്യണം. ഇട്ടിട്ടുണ്ട്. നമ്മൾ തലപ്പാവും കൂടി ഒന്ന് സൂക്ഷിച്ച് ആ കറക്റ്റ് പൊസിഷനിൽ ഒന്ന് പിടിച്ചു. ഇതേപോലെ ബോർഡറിൽ നമ്മൾ ഈ ചെറിയ ഗോൾഡൻ ചെയിൻ നമുക്ക് കൊടുക്കാം. നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പിങ്ക് കളറുള്ള സ്റ്റോണും വൈറ്റ് സ്റ്റോണും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കമ്മലാണ് ചെയ്യുന്നത്, അതിലൊരു ഗ്രീൻ കളർ ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ജിംക്ക പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഗ്രീൻ കളറും പിങ്ക് കളറും സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹെയർ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പല സ്റ്റോൺ യൂസ് ചെയ്യാം. രാജകുമാരനെ ചെയ്ത പോലെ തന്നെ ഇതിലും നമുക്ക് സ്റ്റോൺസ് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഭംഗിയാക്കാം, ഡ്രസ്സൊക്കെ ഭംഗിയാക്കാം. എന്നാൽ ഷോളിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഗോൾഡൻ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് സ്റ്റോൺസ് കിട്ടും, അതായത് ഓരോ ഇതായിട്ട് കിട്ടും. അതിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ഗോൾഡൻ ബീഡ്സും സ്റ്റോണും യൂസ് ചെയ്തിട്ട് അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇതായത് ഒരു പൂവ് പോലെ കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളർ സ്റ്റോണും നടുവിൽ വൈറ്റ് കളർ സ്റ്റോണും യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രൈഡൽ ബ്ലൗസ് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ നമ്മളുടെ മാരേജിന് നമുക്ക് തന്നെ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ പല രീതിയിൽ ചെയ്യാം. പല്ലക്കലായിട്ടോ ആന അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ഒരു 4-5 ദിവസം മുട്ടാണ് ചെയ്തത്. ഇത് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും കൊണ്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതെല്ലാവരുടെ വീട്ടിലും ട്രൈ ചെയ്യണം. താങ്ക് യു.